ഒരു ചുക്കൂടെ നടത്തിയിട്ടില്ല. അവരെ പിടിച്ച് തല്ലിയതാണ് ഇവിടെ ബലപ്പെട്ട ശേഷം നിരന്തരമായി നിങ്ങളുടെ എസ് ഐ നടത്തുന്ന നടപടിയാണ്. ഇതിന് മുമ്പ് ചവിട്ടിട്ടുണ്ട്. അത് മറ്റന്നുള്ള സമയത്തും വരുന്ന മുഴുവൻ ആളുകളെയും അടിച്ചു പിടിച്ചു സംഭവം നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾ എസ് ഐ വെബ്സൈറ്റിൽ കൊടുക്കാൻ നിൽക്കുന്നെങ്കിൽ നിങ്ങളും കൂടെ യു ഷുഡ് ഓൾസോ ഫേസ് ദ കോൺസിക്വൻസ്. സത്യം ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ ഞാൻ ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് നിൽക്കുകയാണ്. ഞാൻ ഈ പ്രതികൾ എന്ന് പറയുന്നവരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും ഒന്നിവിടെ വരെ വന്ന് ഈ വിഷയം ഡീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഡീൽ ചെയ്യണം. എസ് ഐനെ ഇവിടെ നിന്ന് ഇത് കണ്ട് യു ഷുഡ് കൺവിൻസ് ദ സീൻ യു ഷുഡ് കൺവിൻസ് വാട്ട് ഹി ഡൺ. നാളെ മാറ്റി പറയണ്ട. എസ് ഐക്ക് ഒരു കറക്റ്റ് പിക്ചർ വേണമല്ലോ. ലെറ്റ്സ് സ്പീക്ക്. സുരേഷ് ഗോപി സിനിമ കളിക്കോടൻ നാഗേശ്വരൻ നെഞ്ഞിന് കുത്തിപ്പിടിച്ച് അടിച്ച് ഇതാക്കാൻ ഞാനവിടെ എസ് ഐ ഈ ഉടുപ്പ് അയച്ചു വെക്കാൻ പറ്റുന്ന സമയം വേണ്ട. മനസ്സിലായി എനിക്ക്. കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് സ്റ്റേഷന്റെ ഞാനുള്ളത് കൊണ്ട് അല്ലെ ചാപ്പിട്ടി വന്നെ എല്ലാം ശേഷം എന്ന് വിളിക്കും. എസ് ഐ അല്ല അവരുടെ കാക്കി കുടുംബം അതുകൊണ്ടാണ് സിനിമ കളിക്കോടൻ നാഗേശ്വരൻ നെഞ്ഞിന് കുത്തിപ്പിടിച്ച് അടിച്ചിട്ട് ഇതാക്കാൻ ഞാനവിടെ എസ് ഐ ഈ ഉടുപ്പ് അയച്ചു വെക്കാൻ പറ്റുന്ന സമയം വേണ്ട. മനസ്സിലായി എനിക്ക്. രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിന്നെ വീട്ടിൽ രാഷ്ട്രീയം ഇവിടെയല്ല. മറ്റേ ആ പൂഴിന്റെ പിള്ളേരുടെ കംപ്ലീറ്റ് ഡ്രസ് അയച്ച് ഷഡിയിൽ ഇവരെ കൊള്ളക്കാരനോ കൊലപാതകയോ നിൽക്കുമ്പോൾ അതിനകത്ത് നിർത്തിയിരിക്കുന്നു. അടിച്ചിട്ടും അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ കാണാനത് ചോദിക്കാനും വന്ന് ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെയും പിന്നെ കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാരെ ഇയാള് ഉന്തിയും തള്ളിയും ചവിട്ടിയും അവരുടെ പുറത്തിട്ട് കിടച്ചു. ഇപ്പൊ ഞാൻ ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് നിൽക്കുകയാണ്. ഞാൻ ഈ പ്രതികൾ എന്ന് പറയുന്നവരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും ഒന്നിവിടെ വരെ വന്ന് ഈ വിഷയം ഡീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഡീൽ ചെയ്യണം. എസ് ഐനെ ഇവിടെ നിന്ന് ഇത് കണ്ട് യു ഷുഡ് കൺവിൻസ് ദ സീൻ യു ഷുഡ് കൺവിൻസ് വാട്ട് ഹി ഡൺ. നാളെ മാറ്റി പറയണ്ട. എസ് ഐക്ക് ഒരു കറക്റ്റ് പിക്ചർ വേണമല്ലോ. ലെറ്റ്സ് സ്പീക്ക്. ഹലോ. അപ്പൊ ഒന്നി സ്ഥലത്ത് വന്ന് നിങ്ങളെല്ലാം വിഷയം ഒന്ന് കണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന പരിഹാരം ഉണ്ടാക്കി തരണം. ഞാൻ ഇവിടെ വ്യക്തിയാണ്. ഞങ്ങൾ ശേഷിപ്പിക്കാം. ശരി. ആരെ പറ്റിയ കേസെടുത്തില്ലെന്ന് മണലിന്റെ സംഭവത്തിൽ നിങ്ങൾക്ക് കേസെടുക്കാൻ നിങ്ങൾക്ക് വിടാം. നിങ്ങൾ അതിൽ തല്ലാനും നിങ്ങൾക്ക് അധികാരം താരം തന്നിട്ടല്ലോ. റിമാൻഡ് ചെയ്തിട്ട് നിങ്ങൾ തിരുവാണ്ടിയാലും നിങ്ങൾക്ക് അധികാരം തന്നിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് പൂഴി അനോദരാജ്യത്തേക്ക് പൂഴി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ യു കെൻ ലെറ്റ് ടു ഫ്രീ. അതല്ലേ? അല്ലാണ്ട് അവനെ പിടിച്ച് ലോക്കപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരം? ആരെ അറ്റാക്ക് ചെയ്തു? അങ്ങനെ ഒരു സംഭവം ഇടിയില്ല. നിങ്ങളെ പോലീസ്മാൻ ക്രിയേറ്റ് ചെയ്തതാണ്. ഞാനൊരു കാര്യം പറയാം. തിന്നുന്ന രാജാവിനെ കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രി എന്ന് പറയുന്ന പോലെ തന്നെ എസ് പി ആവരുത് ഇവിടെ. നിങ്ങൾ ഒരു ചുക്കൂടെ നടത്തിയിട്ടില്ല. അവരെ പിടിച്ച് തല്ലിയതാണ് ഇവിടെ ബലപ്പെട്ട ശേഷം നിരന്തരമായി നിങ്ങളുടെ എസ് ഐ നടത്തുന്ന നടപടിയാണ്. ഇതിന് മുമ്പ് ചവിട്ടിട്ടുണ്ട്. അത് മറ്റന്നുള്ള സമയത്തും വരുന്ന മുഴുവൻ ആളുകളെയും അടിച്ചു പിടിച്ചു സംഭവം നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾ എസ് ഐ വെബ്സൈറ്റിൽ കൊടുക്കാൻ നിൽക്കുന്നെങ്കിൽ നിങ്ങളും കൂടെ യു ഷുഡ് ഓൾസോ ഫേസ് ദ കോൺസിക്വൻസ്. സത്യം ഞാൻ പറയുന്നുള്ളൂ. പൂഴി മണല് കടത്തിയ കേസല്ലേ? കഞ്ചാവ് കേസല്ലല്ലോ? മയക്കുമരുന്ന് കേസല്ലല്ലോ? സ്വർണ്ണക്കള്ള കടത്തിയ കേസല്ലല്ലോ? സാധാരണ പാവപ്പെട്ടവരൊരു കുടിൽ കെട്ടാൻ മണല് കിട്ടാത്ത കാലത്ത് മണല് കടത്ത് ഒരു വ്യവസായം പോലെ വളർന്നിട്ടുണ്ട്. ഇതായിട്ട് അത് അവരെ കുറ്റമല്ല. അത് അങ്ങനെ മാറ്റിയ സർക്കാർ നയമാണ് അതിന് ഉത്തരവാദിത്വം.